ഹായ് ഫ്രണ്ട്സ്, ഹൗദിഷ്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടുക്കളപ്പടികളൊന്നും ഞാൻ കാണിക്കണില്ല, കാരണം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്ന് ഇപ്പോൾ അത് നമ്മുടെ പറമ്പ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇന്ന് വന്നേക്കണം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോൻ്റെ കൂടെ നമ്മൾ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കേണ്ട രീതിയും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈ വീഡിയോയിൽ വാഷിംഗ് മെഷീൻ്റെ കാര്യവും ഡെയിലികളും കൂടി മിക്സ് ചെയ്താണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അവിടെ വന്ന് ഇറങ്ങിയത് കുറേ ചവറ് വന്ന് വീണ് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയറാക്കി കളയണം. കാരണം നാളെ നമുക്ക് അതിനകത്ത് പച്ചക്കറി എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് മുളക് തൈ എല്ലാം അവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടണം. അപ്പോൾ അത് ചവറൊക്കെ ഇട്ട് ആകെ മൂടി കിടക്കുകയാണ്. കാരണം ഒരുപാട് പ്ലാവുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല എല്ലാ ദിവസവും വീണ് അവിടെ ഇതാവേണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഓരോ ദിവസം നമുക്ക് അധികം സമയം കിട്ടാറില്ല വീട്ടിൽ. കാരണം നമുക്ക് കടയിലോട്ട് നമുക്ക് പണിക്ക് പോകേണ്ട ഒരു അത്യാവശ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പണിക്ക് പോകണ കാരണം നമ്മൾ അധികം നേരം നിൽക്കാറില്ല. അപ്പോൾ ഒരു രാവിലെ എണീറ്റ് ഒരു 2 മണിക്കൂറത്തെ പരിപാടിയാണ് നമ്മൾ എല്ലാ ദിവസവും നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ ചെറുതായിട്ട് കഴിഞ്ഞ ഒരു സീസണിൽ അവിടെ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കടകളുടെ കുഴിയും കാര്യങ്ങളുണ്ട്. കുറച്ചൊക്കെ പറിച്ച് കളഞ്ഞു, ഞാൻ പറിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ അവിടെ കിടന്ന് വെയിൽ കൊണ്ട് വരുമ്പോൾ ഇഞ്ചി ഉണങ്ങിപ്പോവും. അപ്പോൾ അത് കാരണം അങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ രാവിലെ വന്ന് ഒന്ന് കിളച്ച് ഒന്ന് നോക്കിയാണ്. അപ്പോൾ ഒരുവിധം മണ്ണധികം ടൈറ്റ് ഇല്ല, എന്നാലും ലൂസ് അങ്ങനെയോ ഒത്തിരി ഭാരമുണ്ട് കളിക്കാനായിട്ട്. അപ്പം നമുക്കത് കിളയ്ക്കണമായിരിക്കും അറിയാൻ പറ്റും. അപ്പം ഞാനതിന്ന് അങ്ങനെ തോട് കീറിയ പോലെ കുഴികളൊക്കെ ശരിയാക്കി നിർത്തുകയാണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ മെയിനായിട്ടൊരു കംപ്ലയിൻറ്റ് വരുന്നത് വെച്ചാൽ 2, 3, 4, 5 വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഡ്രം ഒടിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് സാധാരണ നമുക്ക് സോപ്പൊടിയിൽ തന്നെ പ്ലാസ്റ്റിക് സോഡയുടെ കാരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അതിപ്പോൾ സാധാരണ നോർമൽ കേസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സോപ്പ് പൊടി നമ്മളുടെ ആ ട്രേയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ട്രേയിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 വട്ടം വെള്ളം എടുത്ത് അലക്കണേലിടയിലും ഇതിനകത്ത് സോപ്പ് പൊടി എടുത്തുകൊണ്ട് പോകും. ചില മെഷീനിൽ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കാണാം സോപ്പ് പൊടി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അലക്കിൽ സോപ്പ് പൊടി എടുത്ത്, സെക്കൻഡ് അലക്കിലും സോപ്പ് പൊടി എടുത്ത്, 3ാമത്തെ അലക്കിലും സോപ്പ് പൊടി എടുത്ത്, അപ്പോൾ നമ്മുടെ തുണിയിൽ നിന്ന് സോപ്പിൻ്റെ അംശം പോകുന്നില്ല ഫുള്ളായിട്ട്. നോർമൽ കേസിൽ വെച്ചാൽ ഒരു അലക്കിൽ സോപ്പ് പൊടി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ 2 അലക്കിൽ നമ്മൾ വെള്ളം തുണി ഊരണ ഒരു ഓപ്ഷനാണ് അതിനകത്ത് കിടക്കണത്. അപ്പോൾ ഈ കാണുന്നത് തിപ്പലിയാണ് കേട്ടോ. ഞാനവിടെ കിളക്കണോടത്ത് ഉണ്ടായതാണ്. ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പം നമ്മൾ താലീസ് അങ്ങനെ പോലെയുള്ള എല്ലാത്തിനും ഉപയോഗിക്കേണ്ട സാധനമുണ്ട് ഈ തിപ്പലി. അപ്പോൾ ആ ഒരു കാരണത്താൽ നമ്മുടെ ഡ്രമ്മിൻ്റെ അതിനകത്ത് അലോയിലിൻ്റെ ഒരു ഇതാണ് അതുമ്പോൾ വന്നത്. അപ്പോൾ അത് ദ്രവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ദ്രവിച്ച് ഈ സോപ്പിട്ട കാരം കൊണ്ട് അത് ദ്രവിച്ച് പോകും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കമ്പനി തന്നെ പറയുന്നുണ്ട് പ്രീ വാഷിങ് അങ്ങനെ അല്ലെങ്കിൽ ഡ്രം ക്ലീനിങ് അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊതുവേ മിക്ക ആൾക്കാരും അത് ചെയ്യാറില്ല. അപ്പോൾ സാധാരണ കേസിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു എളുപ്പമാർഗ്ഗം ലിക്വിഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ നമുക്കത് മൊത്തത്തിൽ അങ്ങോട്ട് പോകും. ലിക്വിഡ് ഉപയോഗിക്കണതും ഡ്രം ഒടിഞ്ഞ് പോകുന്നുണ്ട്. കാരണം എല്ലാത്തിലും കാസ്റ്റിക് സോഡയുടെ അംശമുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ദ്രവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുണി ഇടുമ്പോൾ തന്നെ അതിനുള്ളിലോട്ട് തന്നെ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒറ്റ അലക്കിൽ ആ സോപ്പ് പൊടിയുടെ അംശം പോകും, സെക്കൻഡ് അലക്കിൽ ബാക്കിയുള്ളതും പോകും, 3ാമത്തേൽ നല്ല ഫ്രഷായിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ഡ്രം ഒടിയണ പ്രശ്നം ഒരു 50% വരെ കുറയ്ക്കാൻ പറ്റും നമുക്ക്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേതാവുമ്പോൾ എല്ലാ ട്രിപ്പിലും അതിനകത്ത് സോപ്പ് പൊടിയുടെ അംശം വന്ന് ലാസ്റ്റ് സ്റ്റേജിലും അത് പിടിച്ചിരിക്കുമ്പോൾ ഇത് കെമിക്കൽ റിയാക്ഷൻ പോലെ അത് വർക്ക് ചെയ്ത് അത് ദ്രവിച്ച് പോവുകയാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡ്രം ഒടിയണ ഒരു പരിധി വരെ. ഒടിയില്ല എന്ന് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, ഡ്രം ഒടിയും. അതിൻ്റെ മെയിൻ കാരണം ഇപ്പോൾ വാഷിംഗ് മെഷീൻ ബെൻഡ്, അതായത് എന്താ പറയുക, നല്ല അനങ്ങാതെ, അതായത് ഷെയ്ക്ക് ഇല്ലാതിരിക്കണം. അത്രയും നല്ല ക്ലിയർ ചെയ്ത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വെക്കണം. ഈ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പിൻ ചെയ്യുന്ന സമയത്തായാലും ലോഡ് തുണികൾ വന്ന് അടിക്കുന്ന സമയത്ത് ഈ ബാലൻസിങ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ മെഷീൻ ഒന്ന് ഷെയ്ക്ക് ചെയ്യും. ഈ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഡ്രമ്മ് ചിന്നൽ വീഴാം അല്ലെങ്കിൽ പൊട്ടാം, അതിന് ലോഡ് വരും. ആ ഷെയ്ക്ക് വരുമ്പോൾ അതിനകത്ത് 2 ഷോക്ക് അബ്സോർബർ വന്നുണ്ട്. ഈ ഷോക്ക് അബ്സോർബർ വന്ന് നിലത്ത് വന്ന് ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ ആക്ഷനിൽ വന്ന് അടിക്കുമ്പോഴും ഒരു ഷെയ്ക്ക് സംഭവിക്കാം. ഇടിവെട്ടുള്ള സമയങ്ങളിൽ നോർമലായിട്ട് അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ട് കാര്യമില്ല. കാരണം ഇടിവെട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ വോൾട്ടേജ് വരും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്തിട്ടിട്ട് കാര്യമില്ല. ന്യൂട്രൽ വഴിയാലും കയറി അത് ബോർഡിലോട്ട് ചെന്ന് ഡയറക്റ്റായിട്ട് ഷോർട്ടായി പോകുമ്പോൾ. അപ്പോൾ മാക്സിമം ഇടിവെട്ടുള്ള സമയത്ത് ആ പ്ലഗിൽ നിന്ന് അത് ഊരിടാനാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്.
അപ്പം നാളത്തെ പണി ഇത്തിരി കൂടി എളുപ്പമാക്കാൻ വേണ്ടി ഞാനത് വെള്ളം നനച്ചിടേണ്ട ആ കുഴികളൊക്കെ. കാരണം അപ്പം നമുക്ക് ഇത്തിരി കൂടി ഫ്രീ ആയിട്ട് അവിടെ മണ്ണ് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നനച്ച് കൊടുക്കുകയാണ്. ഞാൻ വേറെ ദിവസം ഒരു ഫ്രണ്ട് ലോഡിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിത് കാണാൻ പറ്റും, ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ. പിന്നെ മാക്സിമം ഹെവി ലോഡുകൾ ഇടാതിരിക്കാൻ നോക്കണം. കാരണം ബ്ലാങ്കറ്റൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ അതിലപ്പുറം നമ്മൾ ഉള്ളിലോട്ട് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് ആ മെഷീൻ കൂടുതൽ കാലം കംപ്ലൈൻറ്റില്ലാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ലോഡ് കൊടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം അതിനകത്ത് നമ്മൾ ഇടണത് കേട്ടോ. ഇപ്പോൾ LG ആയാലും സാംസങ് ആയാലും വേൾപൂൾ ആയാലും ബോഷ് ആയാലും IFB ആയാലും എല്ലാ പിന്നെ ഇപ്പോൾ കാരിയർ മീഡിയ എന്ന് പറഞ്ഞൊരു വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. അത് നല്ലൊരു മെഷീനാണ്. കാരണം ഇത്രയും പൈസ അതിന് വന്നില്ല. ഒരു 17 രൂപ 18 രൂപ റേഞ്ചിൽ കാരിയർ മീഡിയയുടെ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അപ്പം മറ്റുള്ള മെഷീനെ അപേക്ഷിച്ച് അത് നല്ല വില കുറവാണ് താനും, പക്ഷെ നല്ല പെർഫോമൻസ് ആണ്. ഇപ്പോൾ പുതിയ മെഷീൻ എടുക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കമ്പനിയുടെ ഇപ്പോൾ IFB ആണെങ്കിൽ 4 വർഷം തന്നെ ഉണ്ട്. അപ്പോൾ അഡീഷണൽ വാറണ്ടി വേണമെന്ന് അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2000 രൂപ കൊടുത്ത് നമുക്കൊരു അഡീഷണൽ വാറണ്ടി കിട്ടുന്നുണ്ട്. ഈ അഡീഷണൽ വാറണ്ടി എടുക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ ഗുണം ചെയ്യും. കാരണം അതിനിടയിൽ എങ്ങനെയായാലും നമ്മുടെ നല്ല റഫായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത് വളരെ ഗുണത്തിൽ പെടും. കാരണം ഇത് ഫ്രണ്ട് ലോഡ് ഡ്രമ്മൊക്കെ ഒടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5500 6500 രൂപ ചിലവ് തന്നെ ഉണ്ട് അത് ചെയ്യണേന്. ഇപ്പോൾ നമ്മൾ 2000 രൂപ അഡീഷണൽ വാറണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പീരീഡിൽ അതിൽ ചെയ്തു തരും. പിന്നെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്ടറിൻ്റെ കണക്ഷൻ തന്നെ വെള്ളം ഇൻലെറ്റ് വാൽവ് തന്നെ കൊടുത്ത് നമുക്ക് ഫിൽറ്റർ ബ്ലോക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതേപോലെ വെള്ളം കറക്റ്റ് ടൈമിൽ കിട്ടിയില്ലെങ്കിലും എറർ കോഡുകളും മറ്റുള്ളതൊക്കെ വരാറുണ്ട്. അതിപ്പോൾ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവ് മതി ഉപയോഗിക്കാനായിട്ട്. മറ്റു വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിന് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഉപയോഗം കുറവ് മതി. പിന്നെ ആ വാൽവ് ഫിൽറ്റർ വരുന്നുണ്ട്, അവിടെയൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ബെൻഡാവാതിരിക്കണം പൈപ്പ്. വയ്ക്കുന്ന സ്ഥലത്ത് നമ്മൾ പെരുമാറ്റമില്ലാത്ത സ്ഥലത്തായിരിക്കുമല്ലോ എപ്പോഴും വാഷിംഗ് മെഷീൻ കൊണ്ടുവന്ന് വെക്കണത്. അപ്പോൾ അവിടെ എലി വന്ന് കട്ട് ചെയ്ത് കണ്ടമാനം കംപ്ലൈൻസുകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എലി കയറാതെ ശ്രദ്ധിക്കണം എപ്പോഴായാലും. അത് മെഷീനത്തിൽ വന്ന് വയറൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിറ്റങ്ങളെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. കാരണം എല്ലാവരും ഭയങ്കര അവശതയായിട്ട് നിൽക്കുകയാണ്, കാരണം വെള്ളം കിട്ടാത്തതിൻ്റെ. അപ്പോൾ ഞാൻ 1-2 തവണ ചെയ്യാറുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇന്നിപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഏതാണ് എന്നുള്ളൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ബോഷ് നല്ലതാണ്, IFB നല്ലതാണ്, സാംസങ് ഉണ്ട്, LG ഉണ്ട്. പിന്നെ സിമെൻസ് ഇപ്പോൾ കിട്ടൽ കുറവാണെന്ന് തോന്നുന്നു. പിന്നെ ഈ കാരിയർ മീഡിയ എന്ന് പറഞ്ഞത് കുഴപ്പമില്ല. കാരിയർ മീഡിയ കടകളിൽ ഇല്ലെന്ന് തോന്നണം, അത് ഓൺലൈനിൽ മാത്രമേ ഇട്ടുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ മറ്റുള്ള മെഷീൻ ഇപ്പോൾ വേൾപൂളിലോട്ടോ മറ്റുള്ളതിലോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റു കമ്പനികളിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്പെയറുകൾ കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചെടുക്കുക. നമ്മൾ ചിലപ്പോൾ 1000 2000 അല്ലെങ്കിൽ ഒരു 5000 രൂപയുടെ വ്യത്യാസങ്ങൾ കാണിച്ച് നമുക്ക് മെഷീൻ കിട്ടും. പക്ഷേ ചിലപ്പോൾ അത് പിന്നീട് നമുക്ക് നന്നാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. കാട് പിടിച്ച് നിൽക്കുകയാണ്, എന്നാലും അതിനകത്ത് ചെടികളുണ്ട്, പൂക്കളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓരോന്ന് പൂത്തും ഇതൊക്കെ ആയിട്ട് നിൽക്കണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കേട്ടോ. നിലവിൽ തന്നെ ഏത് മെഷീനായാലും അതിൻ്റെ ഡ്രമ്മ് ഒടിയണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ കമ്പനിക്കാരെ വിളിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആയാലും അത് അവർ വന്നതും അതിൻ്റെ തന്നെ കൊണ്ടുവന്ന് അവരിടാറ്. ഈ അലോയ് ടൈപ്പ് തന്നെയാണ് അവരും കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പം നിങ്ങൾ ഇപ്പോൾ വർക്ക്ഷോപ്പുകാരെ വിളിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സ്റ്റീലിട്ടാണ് ചെയ്യണത്. പിന്നെ നമുക്ക് ഒരിക്കലും ഒടിയില്ല. ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ വാഷിംഗ് മെഷീൻ്റെ മുകളിൽ 2 ആൾക്കാർ കിടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഉപയോഗിക്കുന്ന ബോഷ്. വർക്കിങ്ങിൽ സൗണ്ട് വ്യത്യാസം എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ കേൾക്കുകയാണെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ വിളിച്ച് എത്രയും പെട്ടെന്ന് നോക്കിക്കണം. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കണ്ട ഇവിടെ സോപ്പൊടി ഇടാത്തതിൻ്റെ പേരിൽ അവിടെ ക്ലിയർ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനെ അറ്റത്തോട്ട് ചെന്നിരിപ്പുണ്ടാവും. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റില്ല. അതേപോലെ ഞാൻ ഇതേതാണ് അതിൻ്റെ ഉള്ളിൽ വന്നതാണ് ആ ഡ്രമ്മ്, ആ കറങ്ങാതാണ് ഒടിഞ്ഞു പോണത്. അപ്പോൾ ഞാൻ തുണി ഇടും, അതോടുകൂടി സോപ്പൊടിയും അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇപ്പോൾ കണ്ടീഷണർ ഉപയോഗിച്ചാൽ തന്നെ ചിലവരുടെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നോക്കി കഴിയുമ്പോൾ ഒരു പാട പോലെ ഒരു എന്താ ഒരു പ്ലാസ്റ്റിക് പോലെ വരാറുണ്ട്. ഇതിവിടെ നമ്മൾ ഡ്രൈനേജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചവിട്ടിയൊക്കെ കളിക്കണവരുടെ മണ്ണും കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടാവില്ല. ചിലപ്പം അവിടെ ഒരു പമ്പ് വന്നുണ്ട് വെള്ളം പുറത്തോട്ട് കളയാൻ വേണ്ടി. കണ്ട ഈ വാഷിംഗ് മെഷീൻ ഒരു ആട്ടം കണ്ട ഇതേപോലെ ആടരുത്. അതേപോലെ ഇതാണ് വാൽവ് വന്നത്, മറ്റേ ഇൻലെറ്റ് വാൽവ് വന്നത്, വെള്ളം അകത്തോട്ട് എടുക്കണത്. അവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ വെള്ളം ഇതൊരു LGയുടെ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഫ്രണ്ടിൽ അത് തുറക്കാൻ പറ്റും. അങ്ങനെ തുറന്ന് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതേപോലെ അവിടെ അഴുക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തുറന്ന് കളയാൻ പറ്റും കേട്ടോ. ഇതാണ് ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ്റെ ബാക്ക് സൈഡ് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും ഫ്രണ്ട് ലോഡിൻ്റെ. ഇത് ഡയറക്റ്റ് ഡ്രൈവ് എന്നും പറഞ്ഞ് വരാറുണ്ട്. ഇത് സെപ്പറേറ്റ് മോട്ടോർ ബെൽറ്റ് ഇട്ടും വന്നതുണ്ട്. 2 ടൈപ്പാണ് വന്നത് നിലവിൽ. ഇത്രയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്, വീട്ടിലെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ കടയിലോട്ട് പോകാനായിട്ട് യാത്രയായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാനിന്ന് ഈ ഫ്രണ്ട് ലോഡിൻ്റെ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.